ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഈസി ടേസ്റ്റി കിച്ചൻ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചോറിനൊഴിച്ചഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചാറുകറിയാണ്. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പതിവ് ചാറുകറികളിൽ നിന്നൊക്കെ മാറി ഒരടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു ചാറുകറിയാണിത്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനാവശ്യമായത് ഞാൻ എടുത്തിരിക്കുന്നത് ചുരക്കയാണ്. ഒരു മീഡിയം സൈസ് ചുരക്കയാണ്. തൊലിയൊക്കെ കളഞ്ഞ്, ഉള്ളിലെ അരിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതിന് വേണ്ടത് അച്ചിങ്ങാപ്പയറാണ്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് 400 ഗ്രാം അച്ചിങ്ങയാണ്. ചുരക്കയും ഒരു ഏകദേശം 400 ഗ്രാം ഉണ്ടായിരുന്നു, പയറും 400 ഗ്രാം ഉണ്ട്. അപ്പോൾ ശരിക്കും നാടൻ അച്ചിങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഇവിടെ നാടൻ അച്ചിങ്ങ ഇട്ടിട്ടില്ല, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത അച്ചിങ്ങയായിരുന്നു. ഇതിൻ്റെ കൂടെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 2-3 പച്ചമുളക്, 1 ഗ്ലാസ് വെള്ളം എന്നിവ ചേർത്ത് കുക്കറിൽ 1 വിസിൽ വരുന്നത് വരെ വേവിക്കാൻ വയ്ക്കുക. കുക്കറിൽ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് പെട്ടെന്നാവാൻ വേണ്ടി കുക്കറിൽ 1 വിസിൽ മതിയല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഈ ഗ്ലാസ്സിന് 1 ഗ്ലാസ് തേങ്ങ, കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് മഷി പോലെ തേങ്ങ അരച്ചെടുക്കുക. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇതേ, അപ്പോൾ നമ്മുടെ അച്ചിങ്ങയും ചുരക്കയൊക്കെ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ജാറൊക്കെ കഴുകി ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വാളമ്പുളിയോട് ചേർത്ത് കൊടുക്കണം. ഒരു നെല്ലിക്കാ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ പുളി കുറച്ച് മതി എന്നുള്ളവർക്ക് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. പുളിയും കൂടെ ചേർത്തിട്ട് ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ലൊരു ഹെൽത്തി ആൻഡ് ടേസ്റ്റി കറിയാണിത്. എപ്പോഴും നമ്മൾ സാധാരണ ചാറുകറി എന്ന് പറയുമ്പോൾ എല്ലാവരും പെട്ടെന്ന് സാമ്പാർ, മോരുകറി അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി നോക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ചോറിന് നല്ല പറ്റിയൊരു ചാറുകറിയായിരിക്കും ഇത്. നമുക്ക് താളിച്ചെടുത്താലും കൂടെ മതി. അപ്പം നമുക്ക് താളിക്കാൻ കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് ചേർക്കുക. കടുക് പൊട്ടി വരുമ്പോൾ സാധാരണ പോലെ നമ്മൾ ചുവന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില എന്നിവയിട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിക്കുക. എന്നിട്ട് നമുക്ക് എരിവ് വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് കുറച്ചുകൂടെ വേണമെങ്കിൽ മുളക് പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ എനിക്ക് മുളക് പൊടി എരിവ് അത് മതിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ മുളക് പൊടി ചേർക്കണില്ല. ഇന്നത്തേത് വീണ്ടും തേതി നന്നായിട്ട് ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടോ, ഇപ്പോൾ നമ്മുടെ കറി അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കിങ്ങനെ തേങ്ങ അരച്ചിട്ട് പുളിയും പിഴിഞ്ഞൊഴിക്കുന്ന വെജിറ്റബിൾസ് വെച്ചിട്ടുള്ള കറികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കറികൾ ഉണ്ടാക്കാറുണ്ട്. അപ്പം നമുക്ക് സാധാരണ മറ്റു ചാറുകറികൾ എന്നും കൂട്ടുമ്പോൾ ഒരു ബോറടി ഉണ്ടാകും. അപ്പോൾ ഇങ്ങനത്തെ കറികൾ ഇടയ്ക്ക് ഉണ്ടാകുമ്പോൾ അപ്പോൾ നമുക്ക് ഒട്ടും ബോറടിക്കില്ല. അപ്പം നല്ലൊരു സന്തോഷമായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.